അപ്പോൾ നമ്മുടെ പനീർ ഫ്രൈന് വേണ്ടിയിട്ട് ഞാനിവിടെ സ്ക്വയർ ഷേപ്പിൽ പനീർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര സോഫ്റ്റായ പനീറാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. 2 സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ളതാണെങ്കിൽ കുറച്ച് മതി. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 സ്പൂൺ ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്, 1/2 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ചെറുനാരങ്ങ നീര്, കറി ലീവ്സ് അരിഞ്ഞത്, 1 സ്പൂൺ ടൊമാറ്റോ സോസ്. ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യരുത്, കാരണം ഈ പനീർ ഫ്രൈക്ക് ടൊമാറ്റോ സോസ് പ്രത്യേക ഒരു ടേസ്റ്റ് തരുന്നുണ്ട്. 1 സ്പൂൺ റിഫൈൻഡ് ഓയിൽ. ഇനി കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പനീർ എടുത്തിട്ട് ഓരോന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഒക്കെ പാടെടുത്തിട്ട് മിക്സ് ചെയ്യരുത്, കാരണം പനീർ ഉടഞ്ഞു പോകും, ഭയങ്കര സോഫ്റ്റ് അല്ലേ. ഇപ്പോൾ ഞാൻ എല്ലാ പനീർ പീസും കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ 4 സൈഡിലേക്ക് ഇറങ്ങിപ്പോയി, അതാണ് ഇങ്ങനെ വെച്ചിരിക്കണം. അപ്പോൾ നമ്മുടെ പനീർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ ബൈ.